മോളെ ഈ മെറ്റീരിയൽ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ചേച്ചി ഒന്ന് വാ, ഞാൻ അങ്ങോട്ട് കൈ തരാം. എന്താ നല്ല മെറ്റീരിയൽ കേട്ടതാ, നോക്കിയേ, അടിപൊളി കളേഴ്സിലെല്ലാം വന്നേക്കുന്നത്. എന്ത് ഭംഗിയാ! വിസ്കോസ് ജോർജറ്റ് ആണേ, അതുകൊണ്ട് തന്നെ ഷേപ്പ് നീറ്റാക്കി കിട്ടും. നല്ല വർക്കുമാണ്. നമ്മുടെ ഹൈനെക്കിൽ ഇങ്ങനെ നമുക്ക് തയ്ച്ചിടുമ്പോൾ ലുക്ക് ഉണ്ടല്ലോ. സത്യത്തിൽ ഇത് തയ്ക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും പറയുമല്ലോ, എൻ്റെ യൂണിറ്റ് ഫുള്ളും റഷ് ആയതുകൊണ്ട് മാത്രം. അല്ലെങ്കിൽ ഞാൻ ഇതെല്ലാം തയ്ച്ചിട്ട് നിങ്ങളെ കാണിച്ചാൽ സൂപ്പറായിട്ടോ. തയ്ച്ചിട്ടാൽ കുറച്ചുകൂടെ നമുക്ക് ഇഷ്ടമാവുമല്ലോ. പക്ഷെ ഇത് തയ്ക്കുന്നില്ല, നമുക്ക് വെച്ചം കാണിക്കാം. ഫസ്റ്റ് കളർ തന്നെ ഉണ്ടോ, നല്ല കളർ. ഇതിൻ്റെ നെക്കാണ് കേട്ടോ മെയിൻ ഹൈലൈറ്റ്. നോക്കി നല്ല തിക്കായിട്ട് ചെയ്തേക്കുന്ന വർക്ക്. നമ്മളിത് തയ്ച്ച് വരുമ്പോൾ ഇങ്ങനെ കയറും നമുക്ക്. പക്ഷെ ഒരുപാട് അങ്ങ് ടൈറ്റ് ആവുന്ന രീതിയിലല്ല, നല്ല നീറ്റായിട്ട് നമുക്ക് ഇരിക്കും. നല്ല രസമാണ്. അപ്പം ഇങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ സാധാരണ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ ഓരോ ബ്യൂട്ടിക്കുകളൊക്കെ കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കി നമ്മൾ വിസ്കോസ് ജോർജറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വിസ്കോസ് ജോർജറ്റ് എന്ന് പറയുമ്പോൾ പ്യുവർ ജോർജറ്റിൻ്റെ അതേ ഫീല് കിട്ടുന്ന അതുപോലത്തെ ഐറ്റം. വിസ്കോസ് ആകുമ്പോൾ നിങ്ങൾ കെയർ ചെയ്ത് വാഷ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ദുപ്പട്ടെ സ്കാലപ്പ് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ വിസ്കോസിനകത്ത് നമ്മൾ സ്കാലപ്പ് ചെയ്യുമ്പോൾ ചെറിയൊരു പ്രോബ്ലം വരും. നമ്മുടെ ഫോക്സിൻ്റെ കൂട്ടല്ല കേട്ടോ, അത് ഞാനൊന്ന് എടുത്ത് പറയാം. നമുക്ക് ദുപ്പട്ടയും കൂടെ കറക്റ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ചുമ്മാ ഒരു വർക്കും ഇല്ലാതെ നിങ്ങൾക്ക് തരുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സ്കാലപ്പോടെ ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ ഒരു ചെറിയ ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോഴറിയാം. നിങ്ങൾ അത് കണ്ടിട്ട് അയ്യോ ഇത് ശരിയല്ലല്ലോ എന്ന് ചിന്തിക്കില്ല. കാരണം വിസ്കോസിനകത്ത് ഞാൻ തിരിച്ചാന്ന് തോന്നുന്നു ഷർട്ടേക്കുന്നത് മോനെ. വിസ്കസിനകത്ത് നമ്മുടെ ഈ ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ സ്കാലപ്പ് നൂല് പിടിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ഡാമേജ് ആണോ എന്നൊരു ഫീല് വരും. പക്ഷേ ഇത് ഡാമേജ് അല്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് നിങ്ങൾ ഡാമേജ് ആയിട്ട് കരുതരുത്. നിങ്ങൾ എടുക്കുന്നവർക്ക് ഞാൻ എടുത്ത് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. അല്ലാതെ നമ്മൾ പറ്റിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കബളിപ്പിച്ചുകൊണ്ടോ അല്ല വീഡിയോ ചെയ്യുന്നത്. ഇതെടുത്ത് പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഉറപ്പുള്ളവർ മാത്രം ഇത് പർച്ചേസ് ചെയ്താൽ മതി. കാരണം ചുമ്മാ ഒരു ഷാളിന് ഒരു വർക്കും ഇല്ലാതെ ഞാൻ തരുന്നതിനെക്കാട്ടി നല്ലതല്ലേ ഇങ്ങനെ ഒരു സ്കാലപ്പ് ചെയ്ത് തരുന്നത്. അപ്പോൾ സ്കാലപ്പിന് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ ഞാൻ ഇതിനകത്ത് തന്നെ കാണിച്ചു തരാൻ വേണമെങ്കിൽ ഇത് കണ്ടോ, ഈ ഒരു ഫീല് നിങ്ങൾക്ക് തോന്നും. ഇത് കണ്ടോ, ഈ ഒരു നൂല് ഇങ്ങനെ വിട്ടു നിൽക്കുന്ന ഒരു ഫീല് ചിലതിനകത്തൊക്കെ വരും. അതിൻ്റെ ഈ ഒരു മെറ്റീരിയലിൻ്റെ പ്രത്യേകതയാണ്. നമുക്ക് തിരിച്ച് നമ്മുടെ ഫോക്സിനകത്ത് ചെയ്യുവാണെങ്കിൽ നമുക്കത് ഫിനിഷോടുകൂടി ചെയ്യാൻ പറ്റും. പക്ഷേ വിസ്കോസി വരുമ്പം അതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ വെറും സോഫ്റ്റും നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നതല്ലേ വിസ്കോസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സ്കാലപ്പ് ചെയ്യുമ്പോൾ പിടിക്കത്തില്ല മെഷീനകത്ത് കേട്ടോ. അങ്ങനെ ഒരു മെഷീനകത്തല്ല, ഹാൻഡ് വർക്ക് ചെയ്താൽ പിടിക്കത്തില്ല. ആ ഒരു പ്രോബ്ലം ഇതിനുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാം. പക്ഷേ അടിപൊളിയായിരിക്കും. ഞാൻ ഫുൾ ഗ്യാരണ്ടി നൽകാം. ഇത് നിങ്ങൾ തയ്ച്ചിട്ടുണ്ടല്ലോ പക്ക നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു എന്താ പറയുക, ഒരു എലഗൻ ലുക്കിൽ പോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് വേണ്ടവർക്ക് ചൂസ് ചെയ്യാം. നെക്സ്റ്റ് കളർ കാണാം. അടുത്ത കളർ കണ്ടോ, ഇത് കാണുമ്പം ഇത് നിങ്ങൾക്ക് ഭംഗിയായിട്ട് തോന്നുന്നില്ലേ? നല്ല രസമായിട്ടുള്ള കളറാണ് ഇത് കേട്ടോ. അത്രയും രസമാണ്. ഇത് വേണ്ടവർക്ക് ഇത് ചൂസ് ചെയ്യും. ഇതൊരു എന്താ പറയുക, ഒരു ടീൽ ബ്ലൂവിൻ്റെ വേറൊരു ഫാമിലിപ്പെടുന്ന കളർ എന്ന് പറയാൻ പറ്റും. ഒരു വെറൈറ്റി കളേഴ്സ് എല്ലാം സൈറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തോ. 1780 മൊന്ന ചേച്ചി പ്രൈസ് എത്രയും തന്നെ അതിൻ്റെ ഒന്ന് നോക്കട്ടെ. അതിൻ്റെ ഇപ്പുറത്താണ് 1000. ഇപ്പം വന്നതേ ഉള്ളൂ കേട്ടോ. ബില്ലടിച്ച ഉടനെ ബില്ല് ആയതേ ഉള്ളൂ അല്ലേ മോളെ. 1880 കേട്ടോ. വിസ്കോസ് ആണ്, അതുകൊണ്ടാണ് ആ പ്രൈസ് വരുന്നത്. 1880 ആണ്. അപ്പോൾ ഇത് വേണ്ടവർക്ക് ചൂസ് ചെയ്യാം. സാധാരണ ഫോക്സി ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും റേറ്റ് കുറച്ചൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ വിസ്കോസി ചെയ്യുമ്പോൾ ചെറിയ റേറ്റ് വേരിയേഷൻസ് വരും കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് ചൂസ് ചെയ്യാം. പിന്നെ സ്ലീവിൽ വിട്ടേ മോനെ, സ്ലീവിൽ ഇതാണ്ട ഇതുപോലെ വർക്കുണ്ട്. സ്ലീവിലും കൂടെ വർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ നോട്ട് ചെയ്യണേ. കണ്ടോ, സ്റ്റാൻഡേർഡായിട്ട് സ്ലീവിലും ഒരു വർക്ക് പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത കളർ കാണാം. നോക്കി, സൂപ്പർ ഒരു കളർ. ഇത് എന്താണോ കളർ? ഇത് നമുക്ക് പറയാൻ പറ്റുന്നത് നല്ല ഒരു ടൈപ്പ് ഓഫ് ഒരു വെറൈറ്റി കളർ എന്ന് തന്നെ പറയാം. ഞാൻ അങ്ങനെ പറയാം. എനിക്ക് ചില കളറൊന്നും നമുക്ക് പറഞ്ഞ് പിടി കിട്ടത്തില്ല കേട്ടോ. അത് ഞാൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്തേക്കാം. പിന്നെ എന്താ വിത്ത് ലൈനിങ്ങും ബോട്ടവും ഉണ്ടല്ലോ ചേച്ചി, അതും കൂടെ തന്നേക്കണേ. വിത്ത് ലൈനിങ്ങും ബോട്ടവും കൂടെ ആടാണ്. അപ്പോൾ ലൈനിങ്ങിന് വേണ്ടി കിടന്ന് ഓടേണ്ട കാര്യമൊന്നുമില്ല. ബോട്ടോ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബോട്ടോ ചെയ്തേക്കുന്നത് കേട്ടോ. അല്ലാതെ ലോക്കൽ രീതിയിലുള്ള ബോട്ടോ അല്ല കൊടുത്തേക്കുന്നത്. കാരണം ഇതിനോടൊപ്പം ഇടണമെങ്കിൽ ഇച്ചിരി നല്ല സ്റ്റാൻഡേർഡ് വേണമല്ലോ. അപ്പോൾ അതുപോലത്തെ ബോട്ടോ കൊടുത്തേക്കുന്നത്. മിസ്സാക്കണ്ട. അപ്പോൾ അടുത്ത കളർ കാണാം. അടുത്തത് കണ്ടോ, നല്ലൊരു മസ്റ്റർഡ് എല്ലോ ആണ് കേട്ടോ. സ്റ്റൈലായിട്ടുള്ള മസ്റ്റർഡ് എല്ലോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇത് ചൂസ് ചെയ്യാം. അടുത്തതാണ് ലാസ്റ്റ് കളർ ഒന്ന് നോക്കി. നല്ല അടിപൊളി ജെറ്റ് ബ്ലാക്ക്, കരിഞ്ഞ ജെറ്റ് ബ്ലാക്ക് നമ്മൾ പറയല്ലേ. വണ്ണമൊക്കെ ഒതുങ്ങി. ഇതാ നോക്കി, ഈ ഒരു വിസ്കോസിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് തന്നെ നല്ല ഒതുക്കം കിട്ടും. അതാണ് പ്രത്യേകത കേട്ടോ. അപ്പം അങ്ങനെ ഒതുക്കമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യപൂർവ്വം വിസ്കോസ് ജോർജറ്റ് പർച്ചേസ് ചെയ്യാം. പിന്നെ വാഷിങ് കെയർ ചെയ്യണം. ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഒരു ദുപ്പട്ടയുടെ കാര്യവും ഞാൻ പറയുന്നുണ്ട്. ഇനി കൈ കിട്ടിയിട്ട് ഞാൻ വീഡിയോ പറഞ്ഞില്ലെന്ന് നിങ്ങൾ പറയല്ലേ. അതുകൊണ്ട് എടുത്ത് പറയുന്നത്. നിങ്ങൾക്ക് നീയോ ചെന്നിട്ട് എനിക്ക് ഇങ്ങനത്തെ തന്നല്ലോ എന്നുള്ള ചിന്തയെ വരരുത്. ഇങ്ങനെയാണ് എൻ്റെ പ്രത്യേകത. ഇതേ പറ്റും നമുക്ക് ഇതിനകത്ത്. അല്ല ഞാൻ വേണമെങ്കിൽ അല്ലെങ്കിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വർക്കൊന്നുമില്ലാതെ നിങ്ങൾക്ക് ദുപ്പട്ട തരേണ്ടി വരും. അപ്പോൾ എൻ്റെ ഒരു ഇതിന് ഞാൻ വർക്ക് കൂടെ ചെയ്ത് തരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ സൗന്ദര്യമൊക്കെ കൂടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ സ്കാലപ്പൊക്കെ ചെയ്ത് വൃത്തിയാക്കി തരുന്ന കേട്ടോ. അപ്പം പർച്ചേസ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ കാണുമ്പോൾ പ്രൈസ് എത്രയാണെന്ന് വെച്ചാൽ 1880 ആണ്. 1880 ആണ്. അടുത്ത വീഡിയോയിലൂടെ കാണുമ്പോൾ എല്ലാവർക്കും ബൈ.